ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. 14ാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്. അപ്പൊ നമ്മൾ ഇന്നലെ അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, അതാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തില് നമ്മൾ കണ്ടത്. അതില് ആ പ്രകൃതിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു അധ്യായമായിട്ട് നമുക്ക് കൊടുത്തിരിക്കുകയാണ് 14ാമത്തെ അധ്യായം ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ച്. ഇന്നലെ നമ്മൾ ലാസ്റ്റ് ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, എന്താണ് ഭഗവാൻ അർജുനോട് പറഞ്ഞത്? ഈ പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് എല്ലാവരും എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് വേണം? ആ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മുക്തനാകണം, മോചനം നേടണം. അപ്പോൾ ഈ അധ്യായത്തില് ഈ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് മോചനം നേടാൻ സാധിക്കും എന്നുള്ളതാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് ഈ 14ാമത്തിൽ. പ്രകൃതിയുടെ ബന്ധനം എന്ന് പറഞ്ഞാൽ ഏതാണ് വരുന്നത്? പ്രകൃതി എന്ന് പറയുമ്പോൾ 3 ഗുണങ്ങൾ, സത്വ രജോ തമോ ഗുണങ്ങളാണ് അതിൽ വരുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളുടെ ബന്ധനത്തിൽ നിന്നും എപ്രകാരം 3ഉം ബന്ധനാണ് നമുക്ക്. സത്വഗുണവും ബന്ധനാണ്, രജോ ഗുണവും ബന്ധനാണ്, തമോ ഗുണവും ബന്ധനാണ്. അപ്പൊ ഇതിൽ നിന്നും എങ്ങനെ നമുക്ക് മോചനം നേടാം എന്നുള്ള വഴികളാണ് ആര് പറയുന്നത്? ഇത് ഈ 14ാമത്തെ അധ്യായത്തില് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞ അധ്യായത്തില് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ ജീവാത്മാവ് എന്ന് പറയുന്നത് സ്വതന്ത്രനായിട്ടുള്ളതാണ്. പിന്നെ ആ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ആ പ്രകൃതിയുടെ സ്വഭാവത്തിനനുസരിച്ച് എന്താണത്? അത് സ്വാധീനിക്കപ്പെടാണ്. പ്രകൃതിയുടെ സ്വഭാവം അതിനെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഈ ഗുണങ്ങൾ, ഏതെങ്കിലും ഒരു ഗുണം ആ പ്രകൃതിയുടെ സ്വഭാവത്തിൽ അതിനെ സ്വാധീനിക്കും. അപ്പൊ ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും അതിന്റെ പ്രവൃത്തികൾ വരുന്നത്. ആ സ്വഭാവം വരുന്നത്, ആ സ്വഭാവത്തിനനുസരിച്ച് പ്രവൃത്തികൾ വരും. ഇപ്പൊ സത്വഗുണം സ്വാധീനിച്ചാൽ സാത്വികമായിട്ടുള്ള രീതിയിൽ സ്വഭാവം വരും, അപ്പൊ പ്രവൃത്തിയും ആ രീതിയിൽ വരും. തമോ ഗുണം സ്വാധീനിച്ചാല് നമ്മുടെ സ്വഭാവം അങ്ങനെ വരും, അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തി വരും. രജോ ഗുണമാണ് സ്വാധീനിക്കുന്നെങ്കിൽ നമ്മുടെ സ്വഭാവം അതനുസരിച്ച് വരും, പ്രവൃത്തി ആ സ്വഭാവത്തിനനുസരിച്ച് വരും. അപ്പോൾ ഈ ഗുണങ്ങളാണ് നമ്മുടെ സ്വഭാവം പ്രവൃത്തി ഒക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് വേണം? ആ ഗുണങ്ങളെ നമ്മൾക്ക് മറികടക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണന് സൺഡേ ആയതുകൊണ്ടാണ് ഒന്നാരും ഇല്ലാത്തത്, കുറവാണല്ലോ അല്ലെ? സൺഡേ ബുദ്ധിമുട്ടാണോ ക്ലാസ് വെക്കുന്നത്? ഹരേ കൃഷ്ണ. ഇന്ന് രഥയാത്രയുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് സത്സംഗം ക്യാൻസൽ ചെയ്തത്. അതുകൊണ്ടാണ് തോന്നുന്നു, അറിയില്ല അല്ലെ. ഇതിലേതായാലും ഇന്ദിരാ മാതാജിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ക്ലാസ്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ആരുണ്ടോന്ന്. ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇന്നലെ ഇപ്പൊ ഒരു മാതാജിയുടെ മെസ്സേജ് എനിക്കും കിട്ടിയിട്ടില്ല മാതാജി. എനിക്കും കിട്ടിയില്ല മാതാജി. കിട്ടാത്തവര് അഞ്ജന മാതാജിക്ക് കോണ്ടാക്ട് ചെയ്യാവോ? ഫസ്റ്റ് തന്നെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ലിസ്റ്റ് ഉണ്ടായിരുന്നില്ലോ? ആ ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നു, പേരൊക്കെ ഉണ്ടായിരുന്നു. അഞ്ജന മാതാജിക്ക് മെസ്സേജ് ലിസ്റ്റില് ഫോൺ നമ്പറൊക്കെ വന്നിരുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യണം, സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ലെങ്കിൽ അഞ്ജന മാതാജിയെ കോണ്ടാക്ട് ചെയ്യാം ഫസ്റ്റ് തന്നെ. അഞ്ജന മാതാജിയുടെ നമ്പർ അറിയില്ലേ? അറിയാവോ? ഇല്ല മാതാജി, ഒന്ന് പറയോ? അഞ്ജന മാതാജിയുടെ നമ്പർ ശോഭന മാതാജി ഒന്ന് ഗ്രൂപ്പിൽ കൊടുക്കാവോ? അഞ്ജന മാതാജിയെ കോണ്ടാക്ട് ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞ മാതാജി ഇപ്പൊ ഒത്തിരി തിരക്കിലാണ്. 2 ദിവസത്തിനുള്ളിൽ അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർട്ടിഫിക്കറ്റ് കിട്ടാത്തൊരു കോണ്ടാക്ട് ചെയ്യാനായിട്ട്.
നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് തന്നെ ചെയ്തു കഴിഞ്ഞാൽ അതപ്പം തന്നെ കിട്ടും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളേലും ഇത് പോയിക്കൊണ്ടിരിക്കും, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുമല്ലോ ഫോണായാലും, അപ്പം അതിൽ പോകും. അപ്പം അതുകൊണ്ട് പിന്നെ കഴിഞ്ഞിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് പിന്നെ കിട്ടാനായിട്ട്. അപ്പം അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് ആ ദിവസം തന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നു, കിട്ടാത്തവർ അന്ന് തന്നെ പറയാനായിട്ട്. ഹരേ കൃഷ്ണ. ലേറ്റ് ആവും തോറും പിന്നെ കിട്ടാനുള്ള സാധ്യത കുറയുക ചെയ്യുക പിന്നെ നമുക്ക്. ഇപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അധ്യായം 14. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശിലപ്രഭുപാദി കി ജയ്. 27 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. 1 മുതൽ 4 വരെയുള്ള ശ്ലോകത്തില് ജീവാത്മാക്കളുടെ മുക്തി ബന്ധനത്തെ കുറിച്ചും പറയുന്നു. 5 മുതൽ 9 വരെയുള്ള ശ്ലോകത്തില് ത്രിഗുണങ്ങൾ കൊണ്ട് ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം എപ്രകാരമാണെന്ന് പറയുന്നു. 10 മുതൽ 13 വരെയുള്ള ശ്ലോകത്തില് ഒരു വ്യക്തിക്കുള്ളില് ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 14 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളില് ഈ ഗുണങ്ങൾക്കുള്ളിലെ പ്രവർത്തനവും മരണവും അതിനെക്കുറിച്ച് പറയുന്നത്. 19 മുതൽ 27 വരെയുള്ള ശ്ലോകത്തില് ഈ ഗുണങ്ങൾക്ക് അതീതമാകുന്നതിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ. അപ്പോൾ 14-ാമത്തെ അധ്യായം 27 ശ്ലോകങ്ങള്. ഫസ്റ്റത്തത് ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനം പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഏതോ അറിഞ്ഞത് കൊണ്ടാണ് എന്ത് സാധിച്ചത്, ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്. ആ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ അർജുനന് വീണ്ടും പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചും അറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്. ആ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. തത്വജ്ഞാനപരമായ ഊഹാപോഹ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം നഷ്ടമാകും. അപ്പോൾ ഈ തത്വജ്ഞാനപരമായിട്ടുള്ള ഊഹാപോഹത്തിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടില്ല, ആ ഭക്തിയുടെ സേവനത്തിന്റെ പ്രഭാവം നമുക്ക് കിട്ടില്ല. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമാണെന്നും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും അത് ആത്മാവിനെ എങ്ങനെയാണ് കുടുക്കിൽപ്പെടുത്തുന്നതെന്നും മോചിപ്പിക്കുന്നതെന്നും ഏത് വിധത്തിലാണെന്നുള്ളതാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാമാണ്, അത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്, അതെങ്ങനെയാണ് ആത്മാവിനെ കുടുക്കിൽപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അതിൽ നിന്ന് മോചിപ്പിക്കുന്നത് എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമുക്ക് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇതജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതഃ സർഗേ പീനോപജായന്തേ പ്രളയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാല് എങ്ങനെയാണ്, ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോ അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവന് സൃഷ്ടികാലത്ത് ജനിക്കേണ്ടതായിട്ടോ പ്രളയകാലത്ത് ആകുല ചിത്തനാവേണ്ടതായിട്ടോ വരുന്നില്ല. എങ്ങനെ, ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ. ഏതിനെ കുറിച്ചാ പറയുന്നത് ഇവിടെ, ഈ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഭഗവാന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാല് സൃഷ്ടികാലത്ത് ജനിക്കുകയോ പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയോ ചെയ്യേണ്ടി വരുന്നില്ല. അതായത് ഈ പ്രകൃതിയിൽ വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും. അയാൾ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിൽ നിന്നും മോചിതനാകും. എന്നാൽ വ്യക്തിഗത ആത്മാവെന്ന നിലയിലുള്ള വ്യക്തിത്വം നഷ്ടമാവുകയില്ല. അപ്പോ എന്താണ് പറയുന്നത്, ഈ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാല് ഓട്ടോമാറ്റിക്കലി ആൾക്ക് എന്ത് സംഭവിക്കും, ഗുണങ്ങൾ കൊണ്ട് ഭഗവാന് തുല്യനാകും. അപ്പൊ ഗുണത്തില് ഭഗവാന് തുല്യനാകാൻ സാധിക്കും. പിന്നെ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചിതനാകാനും സാധിക്കും. പക്ഷെ എന്നാലോ ഭഗവാൻ വ്യക്തിഗത ആത്മാവെന്ന നിലയിലുള്ള വ്യക്തിത്വം ഒരിക്കലും നഷ്ടം. അപ്പോഴും അതെന്തായിട്ട് തന്നെ നിൽക്കും, ആ വ്യക്തിയായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അതായത് ഭഗവാനിൽ ലയിക്കുകയല്ല ചെയ്യുന്നത്. ഇവിടെ എന്ത് സംഭവിക്കും, ആ ജീവാത്മാവ് വ്യക്തിഗത ആത്മാവ് എന്ന നിലയിൽ തന്റെ വ്യക്തിത്വം നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യും. അത് നഷ്ടപ്പെടുന്നുമില്ല. മമ യോ നിർമഹത് ബ്രഹ്മ
തസ്മിൻ ഗർഭം തഥ പദാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിനു കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയാണ് എന്ത് ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന ആ സമഗ്ര ഭൗതിക സത്ത അതാണ് എന്തിന് കാരണമാകുന്നത്? നമ്മുടെ ജനനത്തിന് കാരണമാകുന്നത്. അതെന്താ ചെയ്യുന്നത്? പ്രകൃതിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അരിക്കൂമ്പാരത്തിൽ തേൾ മുട്ടയിടാറുണ്ട്. ചിലർ കരുതും എന്താണ്, അരിയിൽ നിന്നാണ് തേളിന്റെ കുഞ്ഞുങ്ങൾ പിറക്കുന്നത്. അതെന്താ? പക്ഷെ ശരിക്കും പെൺതേള് അരിയിൽ കൂമ്പാരത്തിൽ മുട്ടയിടുമ്പോഴാണ് ആ തേൾ കുഞ്ഞുങ്ങൾ അരിക്കൂമ്പാരത്തിൽ നിന്ന് വരുന്നത്. അതേപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളുടെയും ഉൽപ്പത്തിക്ക് കാരണം ആരാണ്? ഭൗതിക പ്രകൃതിയല്ല, ഭഗവാനാണ്. ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികൾ എന്ന മട്ടിൽ പുറത്തു വരുന്നുവെങ്കിലും അതിനെല്ലാം ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ് എല്ലാറ്റിനും ബീജം പ്രദാനം ചെയ്യുന്നത്. സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹത്യോ അഹം ബീജപ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ നാനാരൂപേണയുള്ള ജീവജാലങ്ങൾക്ക്, അതായത് 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്, ഇതിനെല്ലാത്തിനും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുക്കാൻ അവസരം കൊടുത്തത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അവയ്ക്ക് ബീജം പ്രദാനം ചെയ്ത പിതാവ് ആര് തന്നെയാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും പിതാവ് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പൂർവ്വകർമാനുസൃതമായി ഭിന്ന രൂപങ്ങളിൽ പിറവിയെടുക്കുന്ന ജീവസത്തകളാൽ പൂരിതമാണ് ഈ ഭൗതിക ലോകം. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ ഈ സൃഷ്ടിയുടെ ആരംഭത്തിൽ നമ്മുടെ പൂർവ്വജന്മത്തിന്റെ കർമ്മങ്ങൾക്കനുസൃതമായിട്ട് പല പല രൂപങ്ങളിൽ പിറവിയെടുക്കുന്ന ആ ജീവാത്മാക്കളാൽ നിറഞ്ഞതാണ് എന്ത് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അടുത്തത് ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണത്തെ കുറിച്ചാണ് പറയുന്നത്. സത്വം രജസ്തമാ ഇതി ഗുണാ പ്രകൃതി സംഭവഃ നിപാതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. സത്വ, രജസ്, തമസ്. അങ്ങനെ ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ശാശ്വതമായിട്ടുള്ള ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അതെന്ത് സംഭവിക്കും? ജീവാത്മാവ് ശാശ്വതനാണ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ ആ പ്രകൃതിയുടെ സമ്പർക്കത്തിന്റെ ഫലമായിട്ട് ഈ 3 ഗുണങ്ങളാൽ ബദ്ധനാകാണ് ചെയ്യുന്നത്. ആരുടെ? ജീവാത്മാവ്. അത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. പിന്നെ ഓരോ ഗുണത്തിന്റെ പ്രത്യേകത പറയാണ്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശാഗമനാമയം സുഖസംഖ്യേന ബദ്ധാതി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവെ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോ മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച് സത്വഗുണം എന്താണ്? കുറച്ചുകൂടി വിശുദ്ധമായിട്ടുള്ളതാണ്. അത് പ്രകാശമാനമാണ്. എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് എന്ത്? സത്വഗുണം. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണെങ്കിലോ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സത്വഗുണം നമുക്കിവിടെ എന്താണ് നൽകുന്നത്? ബന്ധനമാണ് നൽകുന്നത്. നമുക്ക് കുറെ സുഖങ്ങളും അറിവും ജ്ഞാനം കൊണ്ടുമാണ്. സത്വഗുണത്തിന്റെ ലക്ഷണമാണ് എന്ത്? സുഖ സൗകര്യങ്ങളും അതുപോലെ തന്നെ അറിവ്, ജ്ഞാനമാണ് സത്വഗുണത്തിന്റെ പ്രധാന ലക്ഷണം. അങ്ങനെ സത്വഗുണം നമ്മളെ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിപ്പിക്കുന്നു. ഒരു സത്വഗുണാവസ്ഥയിലാകുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അങ്ങനെ അവരെക്കാൾ ഉത്കൃഷ്ടനായിരിക്കുന്നുവെന്നുള്ള അഹങ്കാരം അയാളെ ബാധിച്ചേക്കാം. അങ്ങനെ അയാൾ ബദ്ധനാകുന്നു. ഇതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളാണ് ശാസ്ത്രകാരന്മാരും തത്വചിന്തകരും ഒക്കെ. അപ്പൊ ജീവാത്മാവ് സത്വഗുണത്തിലായിരിക്കുമ്പോൾ താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയവനാണെന്നും മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനാണ്, ഉത്കൃഷ്ടനാണെന്നൊക്കെ ഉള്ള ഒരു അഹങ്കാരം ആരിലുണ്ടാവും? ഈ സത്വഗുണത്തിലുള്ള വ്യക്തിയിലുണ്ടാകും. അങ്ങനെ അയാള് ആ ഗുണത്താൽ ബദ്ധനാകാണ് ചെയ്യുന്നത്. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് ഇവിടെ ആരെയാണ്? ശാസ്ത്രകാരന്മാരെയും തത്വചിന്തകരെയൊക്കെയാണ് ഇവിടെ പറയുന്നത്.
ഇനി രജോ ഗുണത്തെ കുറിച്ച് പറയുന്നു. രജോ രാഗാത്മകം വിധി തൃഷ്ണ സംഘ സമുദ്ഭവം തന്നിഭത്താതി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുള്ളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ രണ്ടാമത്തത് രജോ ഗുണം എന്താണ്? അളവറ്റ തൃഷ്ണ, ആഗ്രഹത്തിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? രജോ ഗുണം ഉണ്ടാകുന്നത്. അത് ദേഹസ്ഥനായിട്ടുള്ള ജീവാത്മാവിനെ ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളോട്, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുടുക്കിലാക്കപ്പെട്ടിരിക്കുകയാണ് ഇവിടെ എന്ത്? രജോ ഗുണം. അപ്പൊ രജോ ഗുണത്തിലുള്ളവർക്ക് എന്താണ്? ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? അതിനു വേണ്ടിയിട്ട് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കുറേ പ്രവർത്തികൾ, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അവര് ബന്ധനത്തിൽ പെട്ടുപോകാണ് ചെയ്യുക. അപ്പൊ അളവറ്റ ആഗ്രഹ തൃഷ്ണയിൽ നിന്നാണ് ഉണ്ടാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്. പിന്നെ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആസക്തിയും രജോ ഗുണത്തിന്റെ ഒരു സ്വഭാവമാണ്. സ്ത്രീക്ക് പുരുഷനിലും പുരുഷന് സ്ത്രീയിലും ആകർഷണം ഉണ്ടാകും. ഇതിന് രജോ ഗുണത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് എടുത്ത് പറയുന്നതാണ് എന്ത്? ആസക്തി. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഒരു ആസക്തിയും രജോ ഗുണത്തിൽ വരുന്നതാണ്. തമസ്ത്വജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാപി തന്നിപത്താതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലമായിട്ടുള്ള പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ മൂന്നാമത്തതാണ് എന്ത്? തമോ ഗുണം. തമോ ഗുണം എങ്ങനെയാണ്? അജ്ഞാനജന്യമാണ് തമോ ഗുണം. സത്വഗുണം ജ്ഞാനമാണെങ്കിൽ തമോ ഗുണം അജ്ഞാനമാണ്. സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? തമോ ഗുണം വരുന്നത്. അപ്പൊ സത്വഗുണം ജ്ഞാനമാണ്, സമോ ഗുണം അജ്ഞാനം നിറഞ്ഞതാണ്. അപ്പൊ അജ്ഞാനം നിറഞ്ഞ ഇതാണ് തമോ ഗുണം. അപ്പൊ ഇത് എങ്ങനെയാണ് പറയണത്? ഈ ഗുണത്തിന്റെ ഫലമായിട്ട് പ്രമാദം, അലസത, നിദ്ര ഇതൊക്കെ എന്തിനെ? ജീവാത്മാവിനെ കുടുക്കിയിടാണ് ചെയ്യുന്നത്. നമ്മൾ അലസന്മാരായിട്ടും മടിയന്മാരൊക്കെ ആയിട്ട് തമോ ഗുണത്തിലുള്ളവരെന്താണ്? ഒന്നും ചെയ്യാനായിട്ട് ഒരു ഉത്സാഹം ഇല്ലാതെ അങ്ങനെ ഇരിക്കുന്നവരാണ് ആര്? ഈ തമോ ഗുണത്തിൽ അടിമപ്പെട്ടത്, അത് ബദ്ധാത്മാവിനെ. അപ്പൊ തമോ ഗുണത്തിലുള്ളവരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് പ്രമാദം, അലസത, നിദ്ര ഇതിനാൽ ബന്ധിപ്പിക്കപ്പെടാണ് ചെയ്യുന്നത്, ഇവിടെ കുടുക്കിയിടാണ്. ഒരു ഉദാഹരണം, തൻ്റെ മുത്തച്ഛൻ മരിച്ചു, അതുകൊണ്ട് താനും മരിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലാകാവുന്നതേ ഉള്ളൂ. മനുഷ്യൻ നശ്വരനാണ്, അവന് പിറക്കുന്ന മക്കളും മരിച്ചു പോകും, മരണം സുനിശ്ചിതമാണ്. എന്നിട്ടും ആളുകൾ എന്ത് ചെയ്യുന്നു? ഉന്മത്തരായവരെ പോലെ പണം വാരിക്കൂട്ടുന്നു, രാവും പകലും കഠിനപ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശാശ്വതനായിട്ടുള്ള ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. ഉന്മാദമാണത്. നമ്മൾ ആ ഒരു സത്യത്തെ മറന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. ഇങ്ങനെ ഉന്മാദം ബാധിച്ചവർ ആധ്യാത്മിക ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കില്ല. അപ്പൊ നമ്മുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് പോകുന്നു എന്നല്ലാതെ ആ യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുന്നില്ല. അതാണ് അതിൽ കാണുന്നത്, തമോ ഗുണത്തിലുള്ളവരിൽ കാണുന്നത്. സത്വം സുഖേ സംജയന്തി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂത മഹാപ്രമാദേ സംജയുത്യത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തപോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുന്നു. സുഖങ്ങളാണ് സത്വഗുണത്തിൽ കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ബന്ധനത്തിലിരിക്കുകയാണ് അവിടെ. രജോ ഗുണമാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. നമ്മൾ സത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ നമ്മൾ എന്താണ്, നമ്മുടേതായ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ പോവുക. അങ്ങനെയാണ് നമ്മളെ ഇവിടെ തമോ ഗുണം ബന്ധിച്ചിരിക്കുന്നത്. ഇനി 10 മുതൽ 13 വരെയുള്ള ശ്ലോകത്തില് ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നതിനെ കുറിച്ച് പറയുന്നതാണ്. അപ്പൊ ചിലപ്പോ നമ്മളിൽ സത്വഗുണം മുന്നിൽ നിൽക്കാം, ചിലപ്പോ രജഗുണം നിൽക്കാം, ചിലപ്പോ തമോ ഗുണം നിൽക്കാം. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കും. മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെയും കീഴടക്കും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയിൽ തന്നെ എന്തുണ്ട്? ഈ 3 ഗുണങ്ങളും കാണാൻ സാധിക്കും. ചിലപ്പോൾ നമുക്ക് സത്വഗുണം മുന്നിൽ നിൽക്കാം, ചിലപ്പോൾ രജോ ഗുണം നിൽക്കാം, ചിലപ്പോൾ തമോ ഗുണം നിൽക്കാം. ഇത് 3ഉം തമ്മിലുള്ള മത്സരം എപ്പോഴും നിലനിൽക്കുന്നതാണ്.
ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച വസുദേവ അവസ്ഥയെന്ന് വിശുദ്ധ സത്വത്തിലെത്താം. അപ്പോൾ സ്ഥിരനിശ്ചയമുള്ളവർക്ക് അല്ലെങ്കിൽ ദൃഢനിശ്ചയമുള്ളവർക്ക് എന്ത് സാധിക്കും? ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച ആ വസുദേവ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധ സത്വത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അതായത് 3 ഗുണങ്ങൾക്കും അതീതമായ അവസ്ഥയിലെത്താനായിട്ട് സാധിക്കും. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുതഃ. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ നമ്മളെ ശരീരത്തില് നമ്മുടെ എല്ലാ ദ്വാരത്തിലും അതായത് നമ്മള് ജ്ഞാനം പ്രകാശിക്കുമ്പോൾ നമുക്ക് ആ അറിവ് നമുക്ക് മനസ്സിലാകുമ്പോൾ നമുക്ക് എന്താണ് സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടും. അതായത് കാര്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ നോക്കിക്കാണാൻ സാധിക്കുക. അതാണ് ജ്ഞാനം നേടാന്ന് പറയുമ്പോൾ സത്വഗുണത്തില് നമുക്ക് ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കാനായിട്ട് സാധിക്കുക, സത്യം മനസ്സിലാക്കുക, അതല്ലെങ്കിൽ നമ്മള് കാര്യങ്ങളെ ശരിയായ രീതിയിൽ കാണാനായിട്ട് സാധിക്കുക. അത്തരത്തില് പ്രകാശിതമാകുമ്പോൾ നമുക്ക് എന്താണ് സത്വഗുണത്തിന്റെ പ്രഭാവം നമുക്ക് അനുഭവപ്പെടാനായിട്ട് സാധിക്കും. അതായത് സത്വഗുണത്തിലുള്ളവരെ എങ്ങനെയാണ് പറയണത്? സത്വഗുണത്തില് എങ്ങനെയാ പറയുന്നത്? ഒരു മിനിറ്റ്. കാര്യങ്ങളൊക്കെ ശരിയായ നിലയിൽ നോക്കിക്കാണാനും അനുഭവിക്കാനും അവർക്ക് സാധിക്കും. സത്വഗുണത്തിലുള്ളവർക്ക് എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ നോക്കിക്കാണാനും അതുപോലെ തന്നെ ശരിയായ രീതിയിൽ അതിനനുഭവിക്കാനും അവർക്ക് സാധിക്കും. അവർ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും അവരെങ്ങനെയായിരിക്കും? പരിശുദ്ധരായിട്ടും അവർക്ക് സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടാനായിട്ട് സാധിക്കും. ലോഭപ്രവൃത്തിരാരംഭ കർമ്മണമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃതേ ഭരതർഷഭ. രജോ ഗുണം വർദ്ധിക്കുമ്പോഴോ അതിയായിട്ടുള്ള ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം, ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടാവും. അപ്പൊ രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിക്കുന്നതെങ്കിൽ നമുക്ക് എന്തുണ്ടാകും? ഫലോദിഷ്ടമായ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒക്കെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യും. എല്ലാത്തിലും നമുക്ക് ആസക്തി ഉണ്ടായിരിക്കും. നമുക്ക് കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, അതായത് നമുക്ക് ഓരോ കാര്യത്തിനോട് ഇപ്പൊ നമുക്കൊരു നമുക്ക് ഉള്ളതിനേക്കാളും കൂടുതൽ വേണം എന്നുള്ളൊരു ആഗ്രഹം അല്ലെങ്കിൽ ആസക്തി നമുക്ക് ഉണ്ടാകും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? കഠിന പ്രയത്നം, എത്ര പ്രയത്നം ചെയ്യാനും നമുക്ക് യാതൊരു മടി ഉണ്ടാവില്ല. ഇതൊക്കെ ആരിൽ കാണുന്നതാണ്? രജോ ഗുണം വർദ്ധിക്കുമ്പോൾ കാണുന്ന പ്രത്യേകതകളാണത്. രജോ ഗുണ സ്വഭാവി തനിക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്താൽ ഒരിക്കലും സംതൃപ്തനാകാറില്ല, അത് ഉയർത്താനായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഒരിക്കലും രജോ ഗുണത്തിലുള്ള വ്യക്തിക്ക് എന്തുണ്ടാവില്ല? സംതൃപ്തി ഉണ്ടാവില്ല. ഇനിയും വേണം എന്നുള്ള രീതിയിൽ അയാൾ പ്രവർത്തിച്ചു കൊണ്ടും ഇരിക്കും, ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. അതാണ് രജോ ഗുണത്തിന്റെ പ്രത്യേകത. തമോ ഗുണമാണെങ്കിലോ അപ്രകാശോ പ്രവർത്തിച്ച പ്രമാദോ മോഹ ഏവച താമസ്യേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകും. ഇപ്പോ തമോ ഗുണമാണ് വളരുന്നെങ്കിലോ നമുക്ക് യാതൊരുവിധ തേജസ് ഐശ്വര്യം ഉണ്ടാവില്ല. പിന്നെ അകർമ്മണ്യത, കർമ്മം ചെയ്യാൻ തോന്നുന്നുണ്ടാവില്ല. പ്രമാദം, വ്യാമോഹം, അതായത് നമ്മള് ശരിയായ രീതിയിൽ ഒന്നിനെ നോക്കിക്കാണില്ല, നമ്മളേതായ ഒരു കാഴ്ചപ്പാട്, തെറ്റായ രീതിയിലായിരിക്കും എല്ലാം കാണുന്നത്. കാരണം അജ്ഞാനമാണ് മുഖ്യ ലക്ഷണം. ഇതാണ് ആരുടെ പ്രത്യേകത? തമോ ഗുണത്തിലുള്ളവരുടെ. അവര് ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യുന്നത് തന്നെ ഇങ്ങനെയായിരിക്കും, അവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല. ഇതായിരിക്കും തമോ ഗുണത്തിലുള്ളവരുടെ പ്രത്യേകത. ഗുണങ്ങൾക്കുള്ളിലെ പ്രവർത്തനങ്ങളും മരണവും, അതാണ് ഇനി അടുത്ത 14 മുതൽ 18 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. യഥാ സത്തേ പ്രവൃത്തേ തു പ്രളയം യാതി ദേഹഭൃത് തദോത്തമാവിതാം ലോകാൻ അമലാൻ പ്രതിപത്യതേ. സ്വാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തും. അപ്പൊ സ്വാത്വിക സ്വഭാവത്തിലുള്ളവരാണ് മരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അവർക്ക് ഉന്നത ലോകങ്ങളിലേക്ക്, അതായത് ഋഷിവര്യന്മാരുടെ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടും. അതായത് ഭൂമിക്ക് മുകളിലുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് സ്വാത്വികർ മരിക്കുമ്പോൾ പോകുന്നത്. ഇവിടെ അമലാൻ എന്ന പദം പ്രസക്തമാണ്. അമലാൻ രജോ തമോ ഗുണങ്ങൾ തീണ്ടാത്തത് എന്നർത്ഥം. രജസ് തമസ് ഗുണങ്ങൾ തീണ്ടാത്തത്, അതായത് ഭൗതിക ലോകത്തിൽ മാലിന്യങ്ങളുണ്ട്. ഇവിടെ ഏറ്റവും പരിശുദ്ധമായ സത്വഗുണമാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ളതിൽ ഏറ്റവും നല്ലത് ഏത് ഗുണാണ്? സത്വഗുണാണ്. ഭൗതിക ലോകത്തിൽ 3 ഗുണാണ് ഉള്ളത്. ആ 3 ഗുണത്തിൽ ഏറ്റവും നല്ലത് സത്വഗുണാണ്. ആത്മീയ ലോകത്തിലാണെങ്കിൽ നമുക്ക് എന്ത് മാറി? അവിടെ വിശുദ്ധ സത്വം വന്നു, 3 ഗുണത്തിന് അതീതമായി.
പക്ഷെ പ്രകൃതിയിൽ, ഭൗതിക പ്രകൃതിയിൽ ഏറ്റവും നല്ല ഗുണം ഏതാണ്? സത്വഗുണമാണ്. ഇവിടെ അമലാൻ എന്ന് പറഞ്ഞാൽ രജതമോ ഗുണങ്ങൾ ഇല്ലാത്തതിനെയാണ് നമ്മൾ അമലാൻ എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഭാഗവതം അമല പുരാണമാണെന്നാ പറയുന്നത്. അമല പുരാണം എന്ന് വെച്ചാൽ എന്താണ്? ഈ പറഞ്ഞ രജസ്തമോ ഗുണങ്ങൾ, മാലിന്യങ്ങൾ ഇല്ലാത്തതാണ് എന്ത്? ഭാഗവതം എന്ന് പറയാം നമുക്ക്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ഭൗതിക ലോകത്തിലെ മാലിന്യങ്ങൾ നിറഞ്ഞതാണ്. പരിശുദ്ധമായ സത്ത എന്ന് പറയുന്നത് ഏതാണ്? സത്വഗുണമാണ്. രജസി പ്രലയം ഗത്വ കർമ്മ സംഖ്യഷു ജായതേ തഥാ പ്രലീന തമസി മൂഢയോനിഷു ജായതേ. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ രജോ ഗുണത്തോടെ മരിക്കുകയാണെങ്കിൽ നമ്മൾ എവിടെ വന്ന് ജന്മം എടുക്കും? ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നവര്, ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർ എവിടെയാണ്? ഭൂമിയിൽ. അപ്പൊ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. തമോ ഗുണത്തിലാണെങ്കിലോ മൃഗങ്ങളായിട്ടായിരിക്കും ജന്മം എടുക്കുക. അപ്പോൾ സത്വഗുണത്തോടെ മരിക്കുകയാണെങ്കിൽ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രജോ ഗുണത്തോടെയാണെങ്കിൽ ഭൂമിയിൽ വന്നിട്ട് ജനിക്കും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ മൃഗങ്ങളായിട്ടായിരിക്കും ജന്മം എടുക്കുന്നത്. ഒരിക്കൽ മനുഷ്യനായി ജനിച്ച ജീവാത്മാവ് പിന്നീട് ഒരിക്കലും താഴ്ന്ന പടിയിലേക്ക് ഇറങ്ങുകയില്ലെന്ന് ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. തമോ ഗുണം വർദ്ധിക്കുമ്പോൾ മനുഷ്യൻ മരിച്ച ശേഷം മൃഗരൂപത്തിലുള്ള ജീവിതത്തിലേക്ക് താഴ്ത്തപ്പെടുമെന്ന് ഈ ശ്ലോകം ചൂണ്ടിക്കാണിക്കുന്നു. ഇങ്ങനെ അധപതിച്ച നിലയിൽ നിന്ന് പരിണാമ പ്രക്രിയയിലൂടെ അയാൾക്ക് വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരാം. അപ്പൊ നമ്മളൊരു ധാരണയുണ്ട്, ജന്മം ലഭിച്ചു കഴിഞ്ഞാൽ, മനുഷ്യ ജീവിതം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ജീവാത്മാവിനെ മൃഗമായിട്ട് മാറേണ്ടി വരില്ല എന്നുള്ള, മൃഗത്തിന്റെ ശരീരം സ്വീകരിക്കേണ്ടി വരില്ല എന്ന്. പക്ഷെ അത് തെറ്റിദ്ധാരണയാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച് നമുക്ക് ഒരു മനുഷ്യ ശരീരം ലഭിച്ചാലും മരണശേഷം വീണ്ടും നമുക്ക് മൃഗത്തിന്റെ ശരീരം കിട്ടാം. അങ്ങനെ കിട്ടിയിട്ട് വീണ്ടും നമുക്ക് എന്താണ്? വീണ്ടും നമ്മൾ ചെയ്യുന്നത്, നമ്മൾ മൃഗശരീരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിന്റെ എല്ലാത്തിന്റെ അവിടെ ഫൈനലായി. നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലങ്ങൾ മുഴുവൻ തീർന്നു. വീണ്ടും നമുക്ക് എന്ത് കിട്ടും? വീണ്ടും മനുഷ്യ ശരീരത്തിൽ. അതിങ്ങനെ പരിണാമ പ്രക്രിയയിലൂടെ വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്കറിയാം, ഭരത മഹാരാജാവിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. മനുഷ്യനായിട്ട് ജന്മമെടുത്തതിന്, രാജാവായിട്ട് ജന്മമെടുത്തിട്ട് പിന്നെ എന്തായിട്ട് മാറി? മൃഗമായിട്ട് മാറേണ്ടതായിട്ട് വന്നു. അപ്പോ എന്ത് സാധിക്കും? മനുഷ്യനായാലും ചെയ്യുന്ന പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും മൃഗമായിട്ട് മാറാം. കർമ്മണ സുകൃതസ്യാഹു സ്വാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സ്വാത്വിക ഗുണത്തിലുള്ളതാണെന്ന് പറയാം. രജോ ഗുണത്തിൽ ചെയ്യപ്പെടുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാണ്. തമോ ഗുണത്തിലുള്ള ഫലം മൗഢ്യവും അജ്ഞാനവും. ഇപ്പൊ സത്കർമ്മത്തിന്റെ സാത്വിക ഗുണത്തിലിരിക്കുന്നവരുടെ ഫലം എപ്പോഴും എങ്ങനെയാണ്? വിശുദ്ധമായിരിക്കും. അവർ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഓട്ടോമാറ്റിക്കലി എങ്ങനെയാണ്? വിശുദ്ധമായിരിക്കും എന്ന് പറയാനായിട്ട് സാധിക്കും. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് എപ്പോഴും എങ്ങനെയാണ്? ദുഃഖമായിരിക്കും. കാരണം രജോ ഗുണത്തിലുള്ളവർക്ക് എങ്ങനെയാണ്? ആഗ്രഹങ്ങൾ കൂടുതലാണ് അവർക്ക്. അപ്പൊ ആഗ്രഹങ്ങൾ കൂടുതലായതുകൊണ്ട് തന്നെ അവർ ആഗ്രഹിച്ച കാര്യം നടന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് എന്ത് വരും? ദുഃഖം അനുഭവിക്കും. തമോ ഗുണത്തിലുള്ളവരുടെ പ്രവൃത്തിയാണെങ്കിലോ അവരുടെ ഫലം എപ്പോഴും മൗഢ്യവും അജ്ഞാനം നിറഞ്ഞത്. കാരണം അവർ ഓൾറെഡി ആരാണ്? അജ്ഞാനികളാണ്. അവർക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും അറിയില്ല, തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അവർക്കും പ്രയോജനം ഉണ്ടാവണമെന്നില്ല, മറ്റുള്ളവർക്കും പ്രയോജനമുള്ളത് മൗഢ്യം നിറഞ്ഞതായിരിക്കാം, അജ്ഞാനം നിറഞ്ഞതായിരിക്കാം എന്ന് പറയാം. പ്രജകളേവരും ജന്മങ്ങളിൽ മൃഗങ്ങളാക്കാൻ സഹായിക്കുന്ന സാമൂഹ്യ സംസ്കാരം തീർച്ചയായും മനുഷ്യരുടേതല്ല. ഇന്നത്തെ മാനവ സംസ്കാരം രജസമോ ഗുണങ്ങളാൽ അങ്ങേയറ്റം വഴിപിഴയ്ക്കപ്പെട്ടതാണ്. ആപത്കരമാണ് ഈ കാലം. മനുഷ്യവർഗത്തെ ഒരു മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി സുലളിതമായ കൃഷ്ണാവബോധ പ്രക്രിയയിലേക്ക് നയിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളും ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ പ്രജകളെ എല്ലാവരെയും ജന്മങ്ങളില് മൃഗങ്ങളാക്കാൻ സഹായിക്കുന്ന ഒരു സാമൂഹ്യ സംസ്കാരം തീർച്ചയായിട്ടും ആരുടേതല്ല? മനുഷ്യരുടേതല്ല എന്നാണ് പറയുന്നത്. മനുഷ്യരുടെ സംസ്കാരം എന്ന് പറയുന്നത് എങ്ങനത്തെയല്ല? ജന്മങ്ങളെ മൃഗങ്ങളാക്കാൻ സഹായിക്കുന്നതല്ല നമ്മുടെ സംസ്കാരം. ഇന്നത്തെ മാനവ സംസ്കാരം എങ്ങനെയാണ്? രജോ തമോ ഗുണങ്ങളാൽ അങ്ങേയറ്റം വഴിപിഴപ്പിക്കപ്പെട്ടതാണ് ഇന്നത്തെ നമ്മുടെ സംസ്കാരം. ആപത്കരമാണ് ഈ കാലം. അപ്പൊ മനുഷ്യവർഗത്തെ ഒരു മഹാവിപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ലളിതമായ ഈ കൃഷ്ണാവബോധ പ്രക്രിയയിലേക്ക് നയിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളും ശ്രമിക്കണം. അപ്പൊ നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടത് എന്തിനാണ്? നമ്മളെ മനുഷ്യവർഗത്തെ ഒരു മഹാവിപത്താണ് നമ്മൾ ഈ പറയുന്നത്. ആ വിപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്
നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധ പ്രക്രിയയിലേക്ക് നയിക്കാനായിട്ട് എല്ലാവരും ശ്രമിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുക? ഈ ജനങ്ങളെ എല്ലാവരെയും ആ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതും രജതമോ ഗുണങ്ങളിൽ നിന്ന് മാറ്റി സാത്വിക ഗുണത്തിലേക്ക് ഉയരാനായിട്ടും സാധിക്കുക. സാത്ത സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവ ച പ്രമാദ മോഹ തമസോ ഭവദോ ജ്ഞാനമേവ ച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജോ ഗുണത്തിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദം മോഹ മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ സത്വഗുണത്തിൽ നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? യഥാർത്ഥ അജ്ഞാനം നേടാനായിട്ട് സാധിക്കും. നമുക്ക് സാത്വിക ഗുണത്തില് നമുക്ക് ആ യഥാർത്ഥ ജ്ഞാനം നേടാൻ സാധിക്കും. രജോ ഗുണത്തിൽ നിന്നാണെങ്കിലോ ലോഭം, ഭൗതികമായ ആഗ്രഹങ്ങൾ, ഭൗതിക വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങൾ. ലോഭം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള നമ്മൾ ഈ കാണുന്ന വസ്തുക്കളോട് എന്താണ് പറയുക, ഗൃഹത്തിനോട് ആസക്തി, ഭൗതികമായിട്ടുള്ള എന്തിനോടും ഉള്ള ആസക്തി നമുക്ക് എന്താണ്? ലോഭം, ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി, അത് ലോഭം ഉണ്ടാകും. രജോ ഗുണത്തിൽ നിന്ന്. തമോ ഗുണത്തിൽ നിന്നാണെങ്കിലോ പ്രമാദം, മോഹം, മൗഢ്യം, അതൊക്കെയാണ് എന്നിട്ട് തമോ ഗുണത്തിൽ വരുമ്പോൾ നമ്മള് അതായത് ഉള്ളതിനല്ല നമ്മൾ ചിന്തിക്കുന്നത്, ഇല്ലാത്തതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അജ്ഞാനമാണ് മെയിൻ ആയിട്ടുള്ള നമ്മുടെ ലക്ഷണം തമോ ഗുണത്തിലിരിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് എന്താണ്? നമ്മൾ മൗഢ്യമായിരിക്കും, നമ്മൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ എങ്ങനെയായിരിക്കും? നേരെ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടായിരിക്കും. ഇതാണ് ഈ ഓരോ ഗുണത്തിലും നമുക്ക് കിട്ടുന്ന ഫലം. ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിച്ചില്ലെന്ന് വന്നാൽ പോലും സമൂഹത്തിൽ ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം വളർത്തി സത്വഗുണത്തിലായാൽ ലോകത്തിൽ ഒട്ടാകെ ഐശ്വര്യവും സമാധാനവും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ എല്ലാവർക്കും എന്ത് സാധിക്കുന്നുണ്ടാവില്ല? സത്വഗുണത്തിലേക്ക് ഉയരാൻ സാധിക്കണമെന്നുണ്ടാവില്ല. പക്ഷേ ഭൂരിപക്ഷത്തിനും സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിച്ചില്ലെന്ന് വന്നാൽ പോലും ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം വളർത്തി ആ സത്വഗുണത്തിൽ നിന്നാൽ തന്നെ ഈ ലോകത്തിലൊട്ടാകെ ഐശ്വര്യവും സമാധാനവും ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. മറിച്ച് രജസ് തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നതെങ്കിൽ ഇവിടെ ഐശ്വര്യമോ സമാധാനമോ ഉണ്ടാകാൻ സാധിക്കില്ല. അപ്പൊ രജോ ഗുണവും തമോ ഗുണം ആണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? ഐശ്വര്യം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാകാൻ സാധ്യതയില്ല. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യ ഗുണവൃത്തിസ്ഥ അഥോ ഗച്ഛന്തി താമസഃ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക സ്വഭാവികൾ എന്താണ്? ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് പോകുന്നത്. സാത്വിക സ്വഭാവത്തിലുള്ളവര് ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങളിലേക്ക് പോകും. രാജസ സ്വഭാവത്തിലുള്ളവര് ഭൂലോകത്തിൽ ജീവിക്കും, ഭൂമിയിൽ ജീവിക്കും. തമോ ഗുണത്തിന് അടിമപ്പെട്ടവരോ നരകങ്ങളിൽ പോയിട്ട് നിപതിക്കേണ്ടതായിട്ട് വരും. 3 ഗുണത്തിലുള്ളവരുടെ കുറിച്ചാണ് പറയുന്നത്. സാത്വികര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും, രജോ ഗുണത്തിലുള്ളവര് ഭൂമിയിൽ ജീവിക്കും, തമോ ഗുണത്തിലുള്ളവര് നീചമായ തലങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇനി അടുത്ത ഭാഗത്തില് ഈ ഗുണങ്ങൾക്ക് ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് എന്തിനാ പറഞ്ഞത്? ഈ ഗുണങ്ങള് നമ്മളെ എത്രത്തോളം നമ്മളെ ബാധിക്കുന്നു പറഞ്ഞുതരാണ്. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഇനി ഈ ഗുണങ്ങൾക്ക് അതീതനാകാണ് നമുക്ക് വേണ്ടത്. അതാണ് ഇനി ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനു പശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോതി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണങ്ങൾക്ക് അതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ എൻ്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഈ പ്രകൃതിയുടെ ഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും ഉത്തരവാദി. കർത്താവ് ആരാണ്? പ്രകൃതിയാണ് ഉത്തരവാദി എല്ലാത്തിനും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ആ ഗുണങ്ങൾക്ക് അതീതനായ ഭഗവാനെ അറിയുകയും ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാൻ സാധിക്കും. അതായത് ഭൗതിക പ്രകൃതി അല്ല, ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിലേക്ക് ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ. അങ്ങനെയുള്ള അദ്ദേഹം അർജുനന് ഈ ജ്ഞാനം നൽകി. അതേപോലെ ശരിക്കും കൃഷ്ണാവബോധം ഉദിച്ചവരിൽ നിന്ന് വേണം ത്രിഗുണങ്ങൾക്ക് അധിഷ്ഠിതമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ഈ ശാസ്ത്രം പഠിക്കാൻ, അല്ലെങ്കിൽ ജീവിതം വഴി പിഴച്ചു പോകും. അപ്പൊ നമ്മള് ഈ ത്രിഗുണങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടുള്ള ഈ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരിൽ നിന്നാണ്? കൃഷ്ണാവബോധം ഉദിച്ചവരിൽ നിന്നായിരിക്കണം ഇത്രയൊക്കെ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മുടെ അവബോധം കൂടി ആരിലേക്ക് പോകും? അവരിലേക്ക് പോകും. അപ്പൊ നമ്മളെപ്പോഴും ഇത്തരത്തിലുള്ള ഈ ജ്ഞാനം നേടേണ്ടത് കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തികളിൽ നിന്നായിരിക്കണം നമ്മളിത് നേടേണ്ടത്. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശത്തിലൂടെ ഒരാൾക്ക് തൻ്റെ ആധ്യാത്മിക നിലയെക്കുറിച്ച് ശാരീരിക
ഭൗതിക ശരീരത്തെക്കുറിച്ചും ഇന്ദ്രിയങ്ങളെക്കുറിച്ചും അറിവ് നേടാം. താൻ എങ്ങനെ ബന്ധനത്തിൽ പെട്ടുവെന്നും പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ എത്രത്തോളം ആകൃഷ്ടനായിട്ടുണ്ടെന്നും ഗ്രഹിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഗുരുവിന്റെ ഉപദേശത്തിലൂടെ ഒരാൾക്ക് എന്ത് സാധിക്കും? ആധ്യാത്മിക നിലയെക്കുറിച്ച്, തൻ്റെ ആധ്യാത്മിക നിലയെക്കുറിച്ച് മനസ്സിലാക്കാനും ഭൗതിക ശരീരത്തെക്കുറിച്ചും ഇന്ദ്രിയങ്ങളെക്കുറിച്ചും എല്ലാം അറിവ് നേടാനായിട്ട് ഒരു ഗുരുവിലൂടെ സാധിക്കും. അങ്ങനെ എന്ത് സാധിക്കും? എങ്ങനെയാണ് താൻ ഈ ബന്ധനത്തിൽ പെട്ടുന്നതും എത്രത്തോളം ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ തന്നിൽ ആകർഷണമായിട്ടുണ്ടെന്നും എല്ലാം മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് മോചനം നേടാനുള്ള വഴികൾ ആർക്കാ നോക്കാം? ഈ ജീവാത്മാവിന് നേടാനായിട്ട് സാധിക്കും. അതിന് ഒരു ഗുരുവിന്റെ ഉപദേശം നമുക്ക് അത്യാവശ്യമാണ്. ഗുണേനേ താന ത്രിത്യത്തീൻ ദേഹി ദേഹാസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേർ വിമുക്തോ മൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ ഈ 3 ഗുണങ്ങൾ, ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച് അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. ജന്മമൃത്യു ജരാവ്യാധികമായിട്ടുള്ള ഈ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഈ ജന്മത്തിൽ തന്നെ നമുക്ക് അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ 3 ഗുണങ്ങളെ നമുക്ക് അതിക്രമിക്കണം. ത്രിഗുണങ്ങളുടെ സ്വാധീനത വലയം ഭേദിച്ചു കഴിഞ്ഞാലാണ് മനുഷ്യൻ ഭക്തിനിഷ്ഠമായ സേവനത്തിൽ തൽപരരാകുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഭക്തി സേവനം ചെയ്യാൻ തുടങ്ങുന്നത്? ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിച്ചാൽ. കൈർലിംഗ് ഗ്രൈസ്ത്രീൻ ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമചാര കഥം ചൈത്താം സ്ത്രീൻ ഗുണാനാതി വർത്തതേ. അർജുനൻ ചോദിച്ചു. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെയാണ് പ്രകൃതിയുടെ ഗുണങ്ങളെ അതിക്രമിക്കുന്നത്? അപ്പൊ 3 ചോദ്യങ്ങളാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഒന്ന്, ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണം എന്താണ്? എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക ഒരു വ്യക്തി ത്രിഗുണങ്ങൾ അതിക്രമിച്ചു എന്നുള്ളത്? അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? അയാൾ എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചത്? അപ്പൊ 3 ചോദ്യങ്ങളാണ് ചോദിക്കുന്നതിൽ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഏതാണ്? ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് ഒരാൾക്ക് എങ്ങനെ സാധിച്ചു? അതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ഒന്ന്, ആ വ്യക്തിയുടെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ, പിന്നെ അദ്ദേഹത്തിന്റെ പെരുമാറ്റം, പിന്നെ എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങൾ അതിക്രമിക്കാൻ സാധിച്ചത്. നമുക്ക് അറിയേണ്ടത് എന്താണ്? നമുക്ക് ഈ ത്രിഗുണങ്ങൾ അതിക്രമിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ ഭഗവാൻ അതിന് ഉത്തരം കൊടുക്കാണ്. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവാച പാണ്ഡവ ന ത്വേഷ്ടി സംപ്രവൃത്താനി ന നിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണാവർത്തന്ത ഇത്യേവം യോവതിഷ്ഠന്തി നേങ്കത്തെ സമദുഃഖ സുഖം സ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയ പ്രിയോ ധീരസ്തുല്യ നിന്ദാത്മ സംസ്തുതിഃ മാനാപമാനയോസ്തുല്യം തുല്യോ മിത്രാരി ഭക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീതാസ ഉച്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു. എന്താ പറയണത്? ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? അപ്പൊ ആർക്കാണോ പ്രകാശം അതല്ലെങ്കിൽ ആസക്തി, വ്യാമോഹം ഇതിന്റെ സാന്നിധ്യത്തിൽ വെറുപ്പുണ്ടാകുന്നില്ല, അത് ഇല്ലെങ്കിൽ, അതായത് അവയുടെ അസാന്നിധ്യത്തില് അത് വേണമെന്ന് തോന്നലുമില്ല. അപ്പൊ ഇത് ഉണ്ടെങ്കിലും വിരോധമില്ല, ഇല്ലെങ്കിലും വിരോധമില്ല, അങ്ങനെ തോന്നാത്തത്. പിന്നെ പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുന്നുവോ? അപ്പൊ പ്രകൃതി ഗുണങ്ങൾ, പ്രകൃതി ഉളവാക്കുന്ന പ്രകൃതി ഗുണങ്ങളാണ് ഉളവാക്കുന്ന കാരണങ്ങളെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനോട് എന്ത് ചെയ്യുന്നില്ല? പ്രതികരിക്കുന്നില്ല, നമുക്ക് പ്രക്ഷുബ്ധനാകുന്നില്ല. പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനും അവയ്ക്ക് അതീതനുമായിട്ടിരിക്കുക. എല്ലാത്തിനും കാരണം ഭൗതികയുടെ പ്രകൃതി ഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എങ്ങനെയാണ്? നമ്മളവിടെ ന്യൂട്രൽ ആയിട്ടിരിക്കുക. നമ്മളൊന്നും ചിന്തിക്കാതെ അതിനതീതനായിട്ട്, നമ്മളൊന്നും പ്രവർത്തിക്കാതെ അതീതനായിട്ട് നമ്മൾ ഇരിക്കുക. ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനായിട്ട് കാണാൻ സാധിക്കുക. നമ്മൾ എന്ത് ചെയ്യുക? സുഖം വന്നാലും ദുഃഖം വന്നാലും അതിനെ ഒരേപോലെ കാണാൻ സാധിക്കുക. പിന്നെ ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്,
അവരുടെ ദൃഷ്ടിയിൽ മണ്ണും കല്ലും പൊന്നും ഒരേപോലെ ആയിരിക്കും. അതായത് ഭൗതിക വസ്തുക്കളോട് പ്രത്യേകം ആസക്തി ഉണ്ടാവുന്നില്ല. ആർക്ക് പ്രിയമായോ അപ്രിയമായിട്ടോ യാതൊന്നുമില്ലാത്ത, അങ്ങനെയുള്ളവർക്ക് ഇത് പ്രിയപ്പെട്ടത് അല്ലെങ്കിൽ ഇത് അപ്രിയമായിട്ടുള്ളത് എന്നൊരു കാര്യമില്ലാത്തത്, അങ്ങനെയുള്ള വ്യക്തികളാണ് എന്ത് ഇതാണ് എന്ത് പറയുന്നത്. ഫസ്റ്റത്തെ ചോദ്യത്തിന്റെ ഉത്തരാണ് ഭഗവാൻ ഈ പറയുന്നത്. ഫസ്റ്റത്തെ ചോദ്യം എന്താണ്? ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ. അതാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ഇത്തരത്തിലുള്ള വ്യക്തികൾ ചെയ്യുന്ന വ്യക്തികളാണ് ആര്? ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയിൽ കാണുന്ന ലക്ഷണങ്ങളാണിത്. ഇനി അവരുടെ പെരുമാറ്റം എങ്ങനെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അവൻ ധീരനായിരിക്കും. അവനെ നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനും, അതുപോലെ തന്നെ ശത്രുക്കളെ മിത്രങ്ങളോടും ഭേദമില്ലാത്തവനും, ഒരു വ്യത്യാസമില്ലാതെ ശത്രുക്കളോടും മിത്രങ്ങളോടും പെരുമാറുന്നവനും നിരുദ്യമനുമായിട്ടുള്ള വ്യക്തി. നിരുദ്യമൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭഗവാന് വേണ്ടി മാത്രമാണ് ആ വ്യക്തി പ്രവർത്തിക്കുന്നത്. തനിക്ക് എന്നുള്ളൊരു ചിന്തയില്ല. ചെയ്യുന്നതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും അവരുടെ പ്രവൃത്തി. അതാണ് ആ വ്യക്തിയുടെ പെരുമാറ്റം. അങ്ങനെയായിരിക്കും ആ വ്യക്തിയുടെ പെരുമാറ്റം എന്ന് പറയാം. അപ്പൊ ഇവിടെ 2 ചോദ്യത്തിന്റെ ഉത്തരാണ് ഇവിടെ കോർത്തിരിക്കുന്നത്. ഒന്നാമത്തത് അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങളും ആ വ്യക്തിയുടെ പെരുമാറ്റവും. അതാണ് ഈ 22 മുതൽ 25 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? ആ വ്യക്തി എങ്ങനെയാണ് ത്രിഗുണങ്ങളെ മറികടക്കുക? അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സാഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നു, ഏതു പരിതസ്ഥിതിയിലും എന്ത് വേണം? പിഴയ്ക്കാതെ, നമ്മൾ ഒട്ടും വീഴ്ച വരുത്താതെ നമ്മൾ എന്ത് ചെയ്തു പോകണം? ഭക്തിയുടെ സേവനം ചെയ്തു പോവാം. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടു പോകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ആ ബ്രഹ്മപദത്തിലെത്താൻ സാധിക്കും. അപ്പൊ എന്താ ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നത്? എങ്ങനത്തെ ഒക്കെ സാഹചര്യം വന്നാലും നമ്മൾ എന്ത് ചെയ്യരുത്? നമ്മൾ ഭഗവത് സേവനം അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം നമ്മൾ ഉപേക്ഷിക്കരുത്. അങ്ങനെയാണ് നമുക്ക് ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താൻ സാധിക്കുന്നത്. കൃഷ്ണാവബോധം ഉദിക്കുക അഥവാ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക എന്നാൽ കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം. തന്റെ ഭാവം സച്ചിദാനന്ദ ആത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. സ്വർണഖനിയുടെ അംശങ്ങൾ എന്നതുപോലെ ജീവസത്വങ്ങൾ ഭഗവത് അംശങ്ങളാണ്. അപ്പോ കൃഷ്ണാവബോധം ഉദിക്കുക അല്ലെങ്കിൽ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യുക എന്ന് പറഞ്ഞെന്താണ്? ഭഗവാനോട് തുല്യത നേടി എന്നാണ് അതിനർത്ഥാക്കുന്നത്. ഭഗവാന്റെ ഭാവം എപ്പോഴും എന്താണ്? സച്ചിദാനന്ദ ഭാവമാണ്. അത് ഭഗവാൻ പറയുന്നല്ലേ, ഭഗവാൻ സച്ചിദാനന്ദനാണ്. ഇപ്പൊ ഇവിടെ ജീവാത്മാക്കളും എന്താണ്? സച്ചിദാനന്ദൻ തന്നെയാണ് ജീവാത്മാവ്. ഇവിടെ പറയുന്നത് സ്വർണ ശകലങ്ങളും സ്വർണഖനിയുടെ അംശങ്ങളാണെന്ന് മനസ്സിലാക്കുക. ജീവസത്തുക്കള് ഭഗവാന്റെ അംശമാണെന്നുള്ളതിന് പറയുന്നൊരു ഉപം പറയുന്നത് എന്താണ്? സ്വർണ ശകലങ്ങൾ, സ്വർണത്തിന്റെ ചെറിയ ചെറിയ ശകലങ്ങൾ, കഷണങ്ങളും സ്വർണഖനിയുടെ അംശം തന്നെയാണ് എന്ത്? ആ സ്വർണ ശകലങ്ങൾ. അതേപോലെ തന്നെയാണ് എന്ത്? ഭഗവാന്റെ അംശങ്ങളാണെന്ത്? എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശം തന്നെയാണ്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തികമായ സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് അമൃതമായിട്ടുള്ളതും അക്ഷയമായിട്ടുള്ളതും, അതായത് അമൃതമായിട്ടുള്ള വെച്ചാൽ ഒരിക്കലും മരണമില്ലാത്തത്, അക്ഷയം എന്ന് വെച്ചാൽ ഒരിക്കലും നശിക്കാത്തത്, ക്ഷയിക്കാത്തത്, ശാശ്വതമായിട്ടുള്ളത്, എന്നും നിലനിൽക്കുന്നതും ആയിട്ടുള്ള ആത്യന്തികമായ സുഖത്തിന്റെ അതിന്റെ മൂലസ്ഥാനവുമായ ആ വ്യക്തിശൂന്യ ബ്രഹ്മം, ആ വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് വെച്ചതാണ് ആ ബ്രഹ്മജ്യോതി, അതിന്റെ അടിസ്ഥാനവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെയും അടിസ്ഥാനവും ഭഗവാൻ തന്നെയാണ് എന്നും ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരാണ്. 4 കുമാരന്മാർക്ക് ആദ്യം പരമസത്യത്തെക്കുറിച്ച് ബ്രഹ്മം എന്ന സങ്കല്പമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അവർ ക്രമേണ ഭക്തിഭരിതമായ ഭഗവത് സേവനത്തിലേക്ക് ഉയർന്നു. വ്യക്തിശൂന്യ ബ്രഹ്മസങ്കല്പത്തിനപ്പുറം എത്താൻ സാധിക്കാത്തവർക്ക് വീഴ്ച പറ്റിയേക്കും. അപ്പൊ നമുക്കറിയാം 4 കുമാരന്മാര്, സനക സനാതന സനന്ദ സനൽകുമാരന്മാർക്ക് ആദ്യം അവർക്ക് എന്താണ്? ബ്രഹ്മസങ്കല്പമാണ് ആദ്യം അവർക്ക് ഉണ്ടായിരുന്നത്. ഭഗവത് സങ്കല്പമല്ല. പക്ഷെ പിന്നീട് ഭക്തിഭരിതമായ രീതിയിൽ ഭഗവത് സേവനത്തില് ഏർപ്പെട്ടപ്പോഴാണ് അവർക്ക് എന്ത് മാറിയത്?
അവർക്ക് ഭഗവത് സങ്കല്പത്തിലേക്ക് അവരെത്തിയത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? വ്യക്തിശൂന്യ സങ്കല്പത്തിനപ്പുറം എത്താൻ സാധിക്കാത്തവർക്ക് വീഴ്ച സംഭവിക്കും. സേവകനും ഏതാണ്ട് രാജാവിനെ പോലെ സുഖം അനുഭവിക്കുന്നു. ഭക്തിയുടെ സേവനത്തോടൊപ്പം ശാശ്വതമായ ആനന്ദവും ശാശ്വതമായ ജീവിതവും ഉണ്ടാകുന്നു. അപ്പോൾ ഒരു രാജാവിനെ സേവിക്കുന്ന സേവകനും എന്തനുഭവിക്കും? സുഖം അനുഭവിക്കും. അതേപോലെ തന്നെയാണ് എന്ത്? ഭക്തിയുടെ സേവനത്തോടൊപ്പം നമുക്ക് എന്ത് ലഭിക്കും? ശാശ്വതമായ ആനന്ദവും ശാശ്വതമായ ജീവിതവും ഉണ്ടാകും. ഭക്തിയുടെ സേവനത്തിൽ ബ്രഹ്മസാക്ഷാത്കാരവും ശാശ്വതത്വവും അക്ഷയത്വവും ഉൾക്കൊള്ളുന്നു. ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് ഇതെല്ലാം സിദ്ധിക്കും. അപ്പോൾ ഭക്തിയുത സേവനത്തിൽ എന്തുണ്ട്? ബ്രഹ്മസാക്ഷാത്കാരവും ഉണ്ടാകും, ശാശ്വതത്വം ഉണ്ടാവും, അക്ഷയത്വം ഉണ്ടാവും. എല്ലാതും ഭക്തിയുടെ സേവനം എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാതും നമുക്കുണ്ടോ? കാരണം ഭഗവാന് സേവനം ചെയ്യാണ്. അപ്പോൾ നമുക്ക് എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും നമുക്ക് എന്തിലൂടെ കിട്ടും? ഭക്തിയുടെ സേവനത്തിലൂടെ കിട്ടും. നമ്മൾ നേരത്തെ പഠിച്ചതാണ് അതൊക്കെ. അപ്പോൾ ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് എല്ലാതും തന്നെത്താനെ വന്നു ചേരും. നമ്മൾ ആരും ഒന്നും പറയാതെ തന്നെ നമുക്കൊക്കെ ഓട്ടോമാറ്റിക്കലി നമുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഒരിക്കലും നശിക്കാത്തതാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമുക്ക് എന്താണ് വേണ്ടത്? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് ഒരിക്കലും പിഴയ്ക്കാതെ ഭക്തി സേവനം ചെയ്തു പോകാന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരിഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ 14ാമത്തെ അധ്യായം പ്രകൃതിയുടെ ഗുണങ്ങള്. അപ്പൊ നമുക്കറിയാം ഭഗവാൻ പറയുന്ന 1ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഏറ്റവും ഉന്നതമായ ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഈ ജ്ഞാനമാണ് നമ്മുടെ മുക്തിയിലേക്ക് നയിക്കുന്നത്. ഇത് അറിഞ്ഞുകൊണ്ടാണ് ഋഷിമാർക്ക് പോലും പരിപൂർണത നേടാൻ സാധിച്ചതെന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അത് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ജ്ഞാനം നേടിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ഭഗവാന്റെ ആ ദിവ്യ സ്വഭാവം അവർക്കും കൂടി കിട്ടാണ്. ഇത് സ്വീകരിക്കുന്നവർക്ക് അവർക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്നും മോചിതരാകാനായിട്ട് സാധിക്കുമെന്ന്. അതായത് ഭൗതിക പ്രകൃതിയിൽ നിന്നും മാറ്റം അവർക്ക് കിട്ടും. എന്തിനെ കുറിച്ച്? ഈ ജ്ഞാനത്തെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പറഞ്ഞു ഭൗതിക പ്രകൃതിയാണ് എല്ലാ ജീവജാലങ്ങൾക്കും ഈ പ്രപഞ്ചത്തില് ഭൗതിക പ്രകൃതിയിലൂടെയാണ് എല്ലാ ജീവാത്മാക്കളും ഇവിടെ ജന്മം എടുക്കുന്നത്. പക്ഷെ അവർക്ക് ബീജം നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളുടെയും പിതാവ് ഭഗവാനാണ്. എല്ലാ ശരീരങ്ങളും എവിടെയാണ്? പ്രകൃതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. പക്ഷെ അവർക്ക് നൽകുന്നത് ആരാണ്? ജീവൻ നൽകുന്നത് ഭഗവാനാണ്. ഭഗവാൻ പ്രകൃതിയിലൂടെ അവരെ സൃഷ്ടിക്കുന്നു എന്ന് മാത്രം. ഭൗതിക പ്രകൃതിയല്ല, ഭഗവാനാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടാവ്. പിന്നെ 3 ഗുണങ്ങള് ബന്ധിച്ചിരിക്കുന്നതിനെ കുറിച്ച് പറയാണ്. സത്വ രജോ തമ 3 ഗുണങ്ങള് ആ ജീവാത്മാവിനെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സത്വഗുണത്തെ കുറിച്ച് പറയുന്നത്, സത്വഗുണം എപ്പോഴും വിശുദ്ധമായിരിക്കും, പ്രകാശമാനമായിരിക്കും, സുഖത്താലും ജ്ഞാനത്താലും എന്താണ്? സത്വഗുണം ഇവിടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ബന്ധിക്കുകയാണ്. രജോ ഗുണമാണെങ്കിലോ ആഗ്രഹങ്ങളും ആസക്തിയും കൂടുതലായിരിക്കും. അപ്പൊ അവര് ചെയ്യുന്നതനുസരിച്ച് എന്താണ്? അവർക്ക് ദുഃഖങ്ങൾ കൂടാനുള്ള സാധ്യത ഉണ്ട്. കാരണം ആഗ്രഹത്തിനനുസരിച്ച് നമ്മളെ ലക്ഷ്യത്തിൽ എത്തിയില്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് വരും? ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും രജോ ഗുണത്തില്. തമോ ഗുണമാണെങ്കിലോ സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ്. സത്വഗുണം ജ്ഞാനമാണെങ്കിൽ തമോ ഗുണം അജ്ഞാനമാണ്. അലസത ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? തമോ ഗുണത്തിന്റെ ലക്ഷണമാണ്. തമോ ഗുണം നമ്മളിവിടെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സത്വഗുണം സുഖം കൊണ്ടും രജോ ഗുണം കർമ്മഫലം കൊണ്ട്, അതായത് ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ടും, തമോ ഗുണം അജ്ഞാനം കൊണ്ടാണ് നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചത്തില് ബന്ധിക്കുന്നത്. അപ്പൊ 3 ഗുണത്തിൽ നമുക്ക് എന്താണ് ഇവിടെ? ബന്ധനം തന്നെയാണെന്ന് പറയാം. 3 തരത്തിലും ഈ 3 ഗുണങ്ങളും പരസ്പരം എന്ത് ചെയ്യാണ്? ആധിപത്യത്തിനായിട്ട് മത്സരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പോൾ സത്വഗുണം മുന്നിൽ വരാം, ചിലപ്പോൾ രജോ ഗുണം വരാം, ചിലപ്പോൾ തമോ ഗുണം വരാം. അപ്പൊ ഇത് 3ഉം തമ്മിലുള്ള മത്സരം നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതിലെങ്ങി രജോ ഗുണത്തിന്റെ അടുത്ത ശ്ലോകത്തിൽ പറയുന്ന രജോ ഗുണത്തിന്റെ ലക്ഷണം പറയുന്നത് അതിയായിട്ടുള്ള ആഗ്രഹങ്ങള്, ലോഭം എന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ. പിന്നെ അമിതമായിട്ട് അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. നമുക്ക് എന്ത് വേണം? നമ്മുടെ ആഗ്രഹങ്ങൾ മുഴുവനാക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതൊക്കെ രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. എത്ര നമുക്ക് ഉണ്ടെങ്കിലും ഇനിയും വേണം എന്നുള്ളൊരു ചിന്ത. ഇപ്പൊ നമുക്കൊരു വീടുണ്ട്,
നമ്മൾ വിചാരിക്കണം അതിനേക്കാളും വലിയൊരു വീട് ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് എന്താണ് അതിന് വേണ്ടിയിട്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് അത്രയും അതിനുള്ള പൈസ ഇല്ലെങ്കിലോ, നമ്മൾ ആഗ്രഹമുണ്ട്, പൈസ ഇല്ലെങ്കിൽ നമുക്ക് പ്രയാസം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? രജോ ഗുണത്തിന്റെ ലക്ഷണമാണ്. പിന്നെ തമോ ഗുണമാണെങ്കിലോ അജ്ഞാനം, അലസത, അശ്രദ്ധ, മോഹം, ഇതൊക്കെ തമോ ഗുണം വരുന്നതിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ നമുക്ക് നമ്മുടേതായ രീതിയിലാണ് നമ്മൾ എല്ലാത്തിനും നോക്കിക്കാണുന്നത്. കാരണം അജ്ഞാനികളാണ്, ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവൊന്നുമില്ല. അപ്പൊ നമ്മൾ എപ്പോഴും അജ്ഞാനികളായിരിക്കും. അപ്പൊ നമ്മുടെ കാഴ്ചപ്പാട് നമ്മുടേതായ രീതിയിൽ മാത്രം, മറ്റുള്ളതിനെ കുറിച്ചൊന്നും ഒരു ബന്ധമില്ല. നമ്മൾ എന്തോ ചിന്തിക്കുന്നു അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു. അതാണ് ആര്? അജ്ഞാനികളായിട്ടുള്ളവർ, തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തികൾ. സത്വഗുണത്തിലുള്ളവർ മരിക്കുമ്പോൾ അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഉന്നത ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. രജോ ഗുണത്തിലാണെങ്കിലോ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരുടെ ഇടയിൽ വന്ന് ജന്മമെടുക്കും, അതായത് ഭൂമിയിൽ വന്ന് ജനിക്കും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ താഴ്ന്ന തലങ്ങളിലേക്ക്, അധമ ലോകത്തിലേക്ക് പോകും. സാത്വിക കർമ്മത്തിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും. രജോ ഗുണത്തിന്റെ രാജസ കർമ്മത്തിന്റെ ഫലം ദുഃഖമായിരിക്കും. താമസികമായിട്ടുള്ളതോ അജ്ഞാനം നിറഞ്ഞതായിരിക്കും എന്ന് പറയാം. അപ്പൊ സാത്വികത്തിൽ നിന്ന് നമുക്ക് ജ്ഞാനം ലഭിക്കും, ജ്ഞാനമായിരിക്കും കിട്ടുന്നത്. രജോ ഗുണത്തിലുള്ളവർക്കോ ലോഭം, ഭൗതികമായ വസ്തുക്കളോടുള്ള ആഗ്രഹങ്ങള്. തമസിൽ നിന്ന് അജ്ഞാനം. ഇതാണ് നമ്മൾ ഓരോന്നിന്റെ പ്രത്യേകം എടുത്തു പറയുന്ന സ്വഭാവം. അപ്പൊ സത്വഗുണത്തിലുള്ളവര് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകും, രജോ ഗുണത്തിലുള്ളവര് ഭൂമിയിൽ തുടരും, തമോ ഗുണത്തിലുള്ളവര് അധോ ലോകത്തിലേക്ക്, താഴ്ന്ന ലോകങ്ങളിലേക്ക് പോകുന്നു എന്നാണ് ശ്ലോകത്തിൽ 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്? ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ. എല്ലാ പ്രവർത്തനങ്ങളുടെയും കർത്താവ് ആരാണ്? ഈ 3 ഗുണങ്ങളാണ്. ഇത് മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാൻ അറിയുന്നവരാണ്, അവർക്ക് ഭഗവാന്റെ ആ ദിവ്യ പ്രകൃതിയിലേക്ക് പോകാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളെയും അതിജീവിച്ച് കഴിഞ്ഞാൽ, അതായത് ജന്മ മൃത്യു ജരാവ്യാധികളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഈ 3 ഗുണങ്ങളെ നമുക്ക് അതിക്രമിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് മോചനം ലഭിക്കുള്ളൂ. കാരണം ഈ ഭൗതിക പ്രകൃതിയിൽ ഏറ്റവും നല്ല ഗുണമാണ് സത്വഗുണം. പക്ഷെ നമുക്ക് എന്ത് വേണം? നമുക്ക് ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച് ആ ഭൗതിക പ്രകൃതിക്ക് അപ്പുറത്തുള്ള ആ വിശുദ്ധ സത്വത്തിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. അതിലേക്കായിരിക്കണം നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷെ അതിൽ എത്തണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് വേണം? അറ്റ്ലീസ്റ്റ് നമുക്ക് സത്വഗുണത്തിലെങ്കിൽ എത്തണം. രജഗുണം ഏറ്റവും താഴെയാണ്. ഇപ്പൊ നമുക്ക് ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ പോയാലേ ഫ്ലൈറ്റിൽ പോകാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ സത്വഗുണത്തിൽ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് അവിടെ നിന്ന് എവിടേക്ക് പോവാം? വിശുദ്ധ സത്വത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുക. അപ്പൊ അതുകൊണ്ട് ആ ഭൗതിക പ്രകൃതിയിൽ ഏറ്റവും മുകളിൽ ആരാ നിൽക്കണത്? ഏത് ഗുണം നിൽക്കണേ? സത്വഗുണ നിൽക്കുന്നത്. ആ സത്വഗുണത്തിന് നമുക്ക് എവിടേക്ക് എത്തണം? അതിന്റെ മുകളിലുള്ള അവിശുദ്ധ സത്വത്തിലേക്ക് നമുക്ക് എത്തണം. അപ്പോ അർജുനന്റെ ചോദ്യം, അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനന്റെ ചോദ്യം വരാണ്, ഈ ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിയുടെ സ്വഭാവങ്ങൾ, ലക്ഷണങ്ങൾ എങ്ങനെയാണ്? അവരുടെ പെരുമാറ്റം എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ 3 ഗുണങ്ങൾ അതിജീവിക്കാൻ സാധിക്കുന്നതെന്നാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞെന്താണ്? അങ്ങനെ ഗുണങ്ങൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞില്ലേ, ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞു. എന്താണ്? ഒന്നിനെ വെറുക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, സമചിത്തനായിട്ട് നിൽക്കുക. അതാണ് ത്രിഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിയുടെ ലക്ഷണം എന്ന് പറഞ്ഞു. അയാള് എപ്പോഴും എങ്ങനെയാണ്? അചഞ്ചലനായിട്ട് നിൽക്കുന്നവനായിരിക്കും. ഒന്നിനോടും ഒരു ഇതില്ല, എന്ത് പറയാ, മമതയില്ല, എല്ലാതും ഒരേ ഭാവത്തിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന വ്യക്തിയാണ്. സുഖദുഃഖം വന്നാലും സമചിത്തനായിരിക്കും. അതുപോലെ തന്നെ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ കാണുന്നവനായിരിക്കും ആര്? ഈ ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി എന്ന് പറഞ്ഞു. പിന്നെ അവരുടെ സ്വഭാവം നമുക്ക് പറഞ്ഞു, മാനിച്ചാലും അപമാനിച്ചാലും ശത്രുക്കളോടും മിത്രങ്ങളോടും. പിന്നെ ധീരനായിരിക്കും എന്ന് പറഞ്ഞു. നിന്ദിച്ചാലും സ്തുതിച്ചാലും എല്ലാത്തിനെയും ഒരേപോലെ കാണുന്നവനാണ് ആര്? ഈ ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി എന്ന് പറഞ്ഞു. പിന്നെ 3 ഗുണം എങ്ങനെയാണ് നമുക്ക് ഇതിനെ അതിജീവിക്കാൻ സാധിക്കുക? ഏത് സാഹചര്യത്തിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ട് പോകുന്ന വ്യക്തിക്ക് ഈ 3 ഗുണങ്ങൾ അതിക്രമിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. അതായത് അനന്യഭക്തിയോടെ ചെയ്യുക. അതായത് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ തന്നെത്താനെ ചെയ്യുക. നമുക്ക് എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും ഇത് കഴിഞ്ഞിട്ടേ മറ്റുള്ളത് ഉള്ളൂ എന്നുള്ളൊരു ചിന്ത, ആ രീതിയിൽ പോകുന്നവർക്ക് ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പോൾ അടുത്ത ശ്ലോകത്തില്, ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഭഗവാൻ തന്നെയാണ് എന്തിന്റെ അടിസ്ഥാനവും? ആ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഭഗവാനാണ്. അമൃതത്തിന്റെയും പിന്നെ ശാശ്വതമായിട്ടുള്ള ധർമ്മത്തിന്റെയും പരമാനന്ദത്തിന്റെയും എല്ലാത്തിന്റെയും ആശ്രയം ആര് തന്നെയാണ്? ഈ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ നമുക്ക് പറയണം. അപ്പൊ ബ്രഹ്മം, പരമാത്മാ ഭഗവാൻ, അതില് ആ ബ്രഹ്മത്തിന്റെയും എല്ലാറ്റിന്റെയും അടിസ്ഥാനം ആരാണ്?
ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെയും എടുത്തു പറയുകയാണ്. അപ്പൊ നമുക്ക് ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ ഏതൊരു സാഹചര്യത്താലും പിഴയ്ക്കാതെ ഭക്തിയുത സേവനം ചെയ്യും. നമ്മുടെ സാഹചര്യം എങ്ങനെയായാലും അനുകൂലമായാലും പ്രതികൂലമായാലും പിഴയ്ക്കാതെ നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുമെന്നാണ് ഈ അധ്യായത്തിൽ നമുക്ക്